വിദ്യാർത്ഥികളെ നമുക്ക് ഇനി എടുക്കാനുള്ള രണ്ട് ടോപ്പിക് ആണ് പ്രൊജക്റ്റ് ടെയിൽ മോഷൻ ആൻഡ് ആക്സിലറേഷന്റെ സ്കേലർ ആൻഡ് വെക്റ്റർ കമ്പോണൻസ് അതിലെ പ്രൊജക്റ്റ് ടെയിൽ മോഷൻ ആണ് ഈ ഒരു ക്ലാസ്സിൽ ഞാൻ എടുക്കുന്നത് പ്രൊജക്റ്റ് ടെയിൽ മോഷൻ ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾക്ക് ഒരു ഫിഗർ കാണാം ആ ഫിഗർ വളരെ വൃത്തിയായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക അതിലെ ഓരോ ടേംസും എന്താണെന്നുള്ളത് കറക്റ്റ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക കൂടുതൽ നിങ്ങൾ ഇതിൽ ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ല ഈ ഫിഗറിൽ എന്തെല്ലാം കാര്യങ്ങളാണ് എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് അത് എന്താണെന്നുള്ളത് നമ്മൾ വളരെ വൃത്തിയായിട്ട് മനസ്സിലാക്കി വെക്കുക ഞാനൊരു എച്ച് ഹൈറ്റിൽ നിന്ന് ഒരു പാർട്ടിക്കിളിനെ പ്രൊജക്ട് ചെയ്യാം ദാറ്റ് ഈസ് ആംഗിൾ ആൽഫ ദാറ്റ് ഈസ് ഒരു ആംഗിൾ ആൽഫയാണെങ്കിൽ ഒരു ആൽഫ ആംഗിളിൽ ഒരു പാർട്ടിക്കിളിനെ പ്രൊജക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പെർട്ടിക്കുലർ ഹൈറ്റിൽ പോയിട്ട് അത് എന്ത് ചെയ്യും നേരെ താഴേക്ക് വന്ന് ഇവിടെ പതിക്കും അല്ലേ ദാറ്റ് ഈസ് ഈ പാർട്ടിക്കിളിൻ്റെ പൊസിഷൻ വെക്റ്റർ ആണ് വെക്റ്റർ വാല്യൂഡ് ഫംഗ്ഷൻ ആണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് ഓക്കെ ദാറ്റ് ഈസ് എന്തൊക്കെ കുറച്ച് കമ്പോണൻസ് എച്ച് ഹൈറ്റിലാണെങ്കിൽ അതുപോലെ തന്നെ ഇവിടെ ആംഗിൾ ആൽഫയാണെങ്കിൽ ഇനീഷ്യൽ വെലോസിറ്റി വി നോട്ട് ആണെങ്കിൽ ഈ പാർട്ടിക്കിളിൻ്റെ ഈ പാത്തിൻ്റെ പൊസിഷൻ വെക്റ്റർ എന്താ അത് ഡിറൈവ് ചെയ്യുന്ന ഇക്വേഷൻ ആണ് നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തത് അപ്പൊ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത് ഒരു പ്രൊജക്റ്റിൽ മോഷന്റെ ഒരു പ്രൊജക്റ്റിൽ പാത്തിന്റെ വെക്റ്റർ ഇക്വേഷൻ വെക്റ്റർ വാല്യൂഡ് ഫംഗ്ഷൻ എന്താണെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക അപ്പൊ ഇവിടെ ഈ നമ്മൾ പ്രൊജക്റ്റിൽ ചെയ്യുന്ന പാർട്ടിക്കിൾ അത് ഇവിടുന്ന് പ്രൊജക്ട് ചെയ്യാം ഹൈറ്റ് എച്ച് ഹൈറ്റിൽ നിന്ന് പ്രൊജക്ട് ചെയ്യാം അപ്പൊ ജനറലി നമുക്ക് എന്ത് ചെയ്യാം എച്ച് ഹൈറ്റിൽ നിന്ന് പ്രൊജക്ട് ചെയ്യുമ്പോഴുള്ള വെക്റ്റർ വാല്യൂഡ് ഫംഗ്ഷൻ കണ്ടെത്താം ദാറ്റ് ഈസ് ആർ ഓഫ് ടി നമുക്ക് കണ്ടു ഞാൻ കൂടുതൽ ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് പ്രോബ്ലം ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലെ ടേംസ് മാത്രം പറഞ്ഞാൽ മതി അപ്പൊ ഇത് എച്ച് ഹൈറ്റ് ആണെങ്കിൽ ഈ ഹൈറ്റ് എച്ച് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം ഈ ഡെഫിനിഷൻ എച്ച് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം അല്ലേ ഇനി എച്ച് ഈ എക്സ് ആക്സിൽ നിന്നാണല്ലോ എച്ച് സീക്കൽ സീറോ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി ദെയർഫോർ ഇതിന്റെ ഇക്വേഷൻ ഞാൻ ആംഗിൾ ഈ ആംഗിൾ ദാറ്റ് ഈസ് ഈ ആംഗിൾ ആൽഫ ആംഗിൾ ഞാൻ പ്രൊജക്ട് ചെയ്യുകയാണെങ്കിൽ വെലോസിറ്റി ഇനീഷ്യൽ വെലോസിറ്റി വി നോട്ടിൽ സബ്സ്റ്റിറ്റ്യൂട്ട് പ്രൊജക്ട് ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ വെക്റ്റർ വാല്യൂഡ് ഫംഗ്ഷന്റെ ഇക്വേഷൻ ആണ് ഇതാണ് നിങ്ങൾ കാണാതെ പഠിക്കേണ്ടത് ആർ ഓഫ് ടി ഈക്വൽ ടു വി നോട്ട് ഇനീഷ്യൽ വെലോസിറ്റി കോസ് ആൽഫ ഇൻറ്റു ടി ഐ പ്ലസ് നെക്സ്റ്റ് എച്ച് പ്ലസ് വി നോട്ട് സൈൻ ആൽഫ ഇൻറ്റു ടി മൈനസ് വൺ ബൈ ടു ജി ടി സ്ക്വയർ ഇൻറ്റു ജെ എച്ചും കൂടിയും ഇൻക്ലൂഡ് ചെയ്ത് ദാറ്റ് ഈസ് ഇതാണ് ഇതിൻ്റെ ഈ പാർട്ടിക്കിൾ മൂവ് ചെയ്യുന്ന പാത്തിൻ്റെ വെക്റ്റർ വാല്യൂഡ് ഫംഗ്ഷൻ ഇത് നിങ്ങൾ കാണാതെ പഠിക്കണം എന്താണ് വെലോസിറ്റി സോറി വി നോട്ട് ഇവിടെ ഞാൻ ഇവിടെ എഴുതിയിട്ടുള്ള ഓരോ കമ്പണിനും എഴുതാം ദാറ്റ് ഈസ് ഇവിടെ എച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈറ്റ് എത്ര ഹൈറ്റിലാണ് ദാറ്റ് ഈസ് എച്ച് ആണ് എന്ത് ഹൈറ്റ് ഓക്കെ എച്ച് ഹൈറ്റ് രണ്ടാമത്തെ വി നോട്ട് ഇനീഷ്യൽ വെലോ ഏതാണ് ഈ വി നോട്ട് ഇവിടെയും ഉപയോഗിച്ചിട്ടുണ്ട് ഇവിടെയും ഉപയോഗിച്ചിട്ടുണ്ട് അല്ലേ ദാറ്റ് ഈസ് ഇനീഷ്യൽ വെലോസിറ്റി നെക്സ്റ്റ് ആൽഫ അല്ലേ ഇവിടെ ആൽഫ ഉണ്ട് കോസ് ആൽഫ സൈൻ ആൽഫ അത് നമ്മൾ പ്രൊജക്ട് ചെയ്യുന്നത് എത്രത്തോളം ആംഗിൾ ആണ് അതാണ് എന്ത് ആൽഫ ദാറ്റ് ഈസ് ആൽഫ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആംഗിൾ ഓഫ് എലിവേഷൻ ആംഗിൾ ഓഫ് എലിവേഷൻ നെക്സ്റ്റ് ജി ജി പറഞ്ഞത് നമ്മൾ ഗ്രാവിറ്റി ദാറ്റ് ഈസ് ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി ഈ ഫിഗർ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക ദാറ്റ് ഈസ് ആൽഫ ഇതാണെങ്കിൽ ഇവിടുത്തെ വി നോട്ട് ഇനീഷ്യൽ വെലോസിറ്റി വി നോട്ട് ആണെങ്കിൽ ദാറ്റ് ഈസ് വി നോട്ട് ഈക്വൽ ടു വി നോട്ട് കോസ് ആൽഫ ഐ പ്ലസ് വി നോട്ട് സൈൻ ആൽഫ കാരണം എന്താ ഇത് ആർ ഓഫ് ടി ആണെങ്കിൽ ആർ ഡാഷ് ഓഫ് ടി ആണ് വെലോസിറ്റി അല്ലേ അപ്പൊ ആർ ഡാഷ് ഓഫ് ടി എന്നാൽ എന്താ ഇതിന്റെ ടാൻജന്റ് വെക്റ്റർ അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം വി നോട്ട് ടി എന്ന് എഴുതാം ദാറ്റ് ഈസ് ഈ സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റിന്റെ ടാൻജന്റ് ദാറ്റ് ഈസ് ഇനീഷ്യൽ വെലോസിറ്റി എന്ന് റെപ്രസെന്റ് ചെയ്യാം ദാറ്റ് ഈസ് വി നോട്ട് കോസ് ആൽഫ പ്ലസ് വി നോട്ട് സൈൻ ആൽഫ ജെ എന്ന് റെപ്രസെന്റ് ചെയ്യാം അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ എന്താ ഇതിൻ്റെ ഹൊറിസോണ്ടൽ കമ്പോണൻറ്റ് നമുക്ക് വേണമെങ്കിൽ വി നോട്ട് കോസ് ആൽഫ എന്ന് എഴുതാം അതുപോലെ തന്നെ ഇതിൻ്റെ വെർട്ടിക്കൽ കമ്പോണൻറ്റ് വി നോട്ട് സൈൻ ആൽഫ എന്ന് എഴുതാം ഓക്കെ നെക്സ്റ്റ് ഇത് എച്ച് ഇത്രയും ഹൈറ്റ് എച്ച് ഇത്രയും കാര്യം ഇത് ദാറ്റ് ഈസ് ഇത് ആർ ഓഫ് ടി ആർ ഓഫ് ടി വേണമെങ്കിൽ പൊസിഷൻ വെക്റ്റർ ആർ ഓഫ് ടി ഇതിനെ പൊസിഷൻ വെക്റ്റർ ആർ ഓഫ് ടി ഈ ഒരു പാർട്ടിക്കിൾ താഴോട്ടാണ് വരുന്നത് അല്ലേ ദാറ്റ് ഈസ് ഡ്യൂ ടു വെയിറ്റ് അല്ലേ ദാറ്റ് ഈസ് മൈനസ് എം ജി എന്ന് കൊടുക്കാം എം ജി ജെ അല്ലേ ദാറ്റ് ഈസ് ഇത് ജെ നെക്സ്റ്റ് ഇങ്ങോട്ടാണെങ്കിൽ ഡയറക്ഷൻ ഇങ്ങോട്ടാണെങ്കിൽ മൈനസ് ജെ ഡയറക്ഷൻ ആയിരിക്കും ജസ്റ്റ് ആ ഫിഗറിലെ ടേംസ് എന്തെല്ലാം എന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെക്കാം ഓക്കെ ഈ ഇക്വേഷൻ നിങ്ങൾ കാണാതെ പഠിക്കണം ഒന്നുകൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാണ് ആർ ഓഫ് ടി ഈക്വൽ ടു വി നോട്ട് കോസ് ആൽഫ ടി ഐ പ്ലസ്
h plus v naught sin alpha t minus 1 by 2 g t square j. Okay, ഒന്ന് കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാനേ. R of t equal to നമ്മൾ ഒരു പാർട്ടിക്കിൾ മൂവ് ചെയ്യുകയാണെങ്കിൽ, ഒരു പാർട്ടിക്കിളിനെ പ്രൊജക്ട് ചെയ്യുകയാണെങ്കിൽ ആ പാർട്ടിക്കിളിന്റെ പാത്തിന്റെ വെക്റ്റർ വാല്യൂഡ് ഫംഗ്ഷൻ, പാത്തിന്റെ വെക്റ്റർ വാല്യൂഡ് ഫംഗ്ഷൻ ആണ് v naught cos alpha into t i plus h into v naught sin alpha into t minus 1 by 2 g t square j. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യനിലേക്ക് പോവാം. ദാറ്റ് ഈസ് ക്വസ്റ്റ്യൻ. ടെക്സ്റ്റ് ബുക്കിലെ രണ്ട് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, ആ രണ്ട് ക്വസ്റ്റ്യനുകൾ വൃത്തിയിൽ പഠിച്ചു പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എ ഷെൽ ഫെയർഡ് ഫ്രം എ കനോൺ ആസ് എ മസിൽ വെലോസിറ്റി, അല്ലെങ്കിൽ മസിൽ സ്പീഡ് 320 feet per second. The barrel makes, ഞാൻ റഫ് ആയിട്ടാണ് എഴുതുന്നത്, ടെക്സ്റ്റ് ബുക്കിലെ ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിലെ ക്വസ്റ്റ്യൻ കൃത്യമായിട്ട് എഴുതിയെടുക്കുക. ദ ബാരൽ മേക്സ് ആൻ ആംഗിൾ 30 degrees വിത്ത് ഹൊറിസോണ്ടൽ. ഫോർ ദ സിംപ്ലിസിറ്റി the barrel opening is assumed to be at ground level. ഇനിയാണ് ക്വസ്റ്റ്യൻ, ഫൈൻഡ് പാരാമെട്രിക് ഇക്വേഷൻ ഫോർ ദി ഷെൽസ് ട്രജക്ടറി. സെക്കൻഡ് ക്വസ്റ്റ്യൻ, how high does the shell arise. Okay, third question, how far does the shell travel horizontally. Next, last question, what is the speed of the shell at the point of impact with the ground. Okay, കുറച്ച് കാര്യങ്ങൾ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഞാൻ ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്യാം, നമുക്ക് ഒരു ഷെല്ല് ഫെയിൽ ചെയ്യുന്നുണ്ട്, അതിന്റെ മസിൽ സ്പീഡ് തന്നിട്ടുണ്ട് അല്ലെ, മസിൽ സ്പീഡ് ദാറ്റ് ഈസ് ഇനീഷ്യൽ വെലോസിറ്റി വി നോട്ട് നമുക്ക് തന്നിട്ടുണ്ട്, വി നോട്ട് ഈക്വൽ ടു 320 feet per second. അതുപോലെ തന്നെ ആൽഫ തന്നിട്ടുണ്ട്, ആൽഫ ഈക്വൽ ടു 30 degrees. ഓക്കെ, വേറെ ഒന്നും തന്നിട്ടില്ല അല്ലെ, ആൽഫ ഈ പിന്നെ ഗ്രൗണ്ട് ലെവൽ എന്നാണ് പറഞ്ഞിട്ടുണ്ട് അല്ലെ, ദെയർഫോർ എച്ച് എന്താണ്, എച്ച് ഇസ് ഈക്വൽ ടു 0. ജി ആൾറെഡി നമുക്കറിയാം 9.8. ഈ മൂന്ന് ഈ നാല് വേരിയബിൾസ് ആണ് നമ്മുടെ ഇക്വേഷനുള്ളത് അല്ലെ. എന്താണ് ഇക്വേഷൻ, ആർ ഓഫ് ടി ഈക്വൽ ടു, ഒന്നുകൂടി റീറൈറ്റ് ചെയ്യാം, ആർ ഓഫ് ടി ഈക്വൽ ടു വി നോട്ട് കോസ് ആൽഫ ഇൻറ്റു ടി ഐ, നെക്സ്റ്റ് പ്ലസ് എച്ച് പ്ലസ് വി നോട്ട് സൈൻ ആൽഫ ഇൻറ്റു ടി മൈനസ് 1/2 ജി ടി സ്ക്വയർ ജെ അല്ലേ. ഇതാണ് ആ വെക്റ്റർ വാല്യൂഡ് ഫംഗ്ഷൻ. ഇതിൽ എന്തെല്ലാം നമുക്ക് അറിയാത്തുണ്ട്, ടി വാല്യൂബിൾ ആണ്, ഐ ജെ വെക്റ്റർ കമ്പോണൻസ് ആണ്, പിന്നെന്താണ് വി നോട്ട് ആൽഫ എച്ച് അതുപോലെ തന്നെ ജി, ജി ഫിക്സഡ് ആണ് 9.8 അല്ലേ, ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി ആണ്. ഇവിടെ വി നോട്ട് നമുക്ക് തന്നിട്ടുണ്ട്, ആൽഫ തന്നിട്ടുണ്ട്, എച്ച് തന്നിട്ടുണ്ട്, ഇനി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ട പണിയുള്ളൂ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു, ഫൈൻഡ് പാരാമെട്രിക് ഇക്വേഷൻ ഫോർ ദി ഷെൽ ട്രജക്ടറി. ഇതിന്റെ പാരാമെട്രിക് ഇക്വേഷൻ ആ ഷെല്ല് മൂവ് ചെയ്യുന്ന
പാത്തിന്റെ പാരാമെട്രിക് ഇക്വേഷൻ നമുക്ക് കണ്ടുപിടിക്കണം അല്ലേ. ദാറ്റ് ഈസ് ആർ ഓഫ് ടി നമുക്ക് തന്നിട്ടുണ്ട്. ഇവിടെ ഫീറ്റ് പെർ സെക്കൻഡ് എന്നാണ് ഇവിടെ തന്നുള്ളത് അല്ലേ. 320 ഫീറ്റ് പെർ സെക്കൻഡ്. പക്ഷെ ജി എന്താണ്? മീറ്റർ പെർ സെക്കൻഡ്. ഒന്ന് മീറ്റർ പെർ സെക്കൻഡും രണ്ടാമത്തെ ഫീറ്റ് പെർ സെക്കൻഡ്. നമ്മൾ ഒരു പ്രോബ്ലം ചെയ്യുമ്പോൾ സെയിം യൂണിറ്റിലേക്ക് മാറ്റണം, ഒന്നെങ്കിൽ ജീനെ ഇതിലേക്ക് മാറ്റണം അല്ലെങ്കിൽ ഫീറ്റ് പെർ സെക്കൻഡ് മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റണം. നമുക്കറിയാം 1 meter പെർ സെക്കൻഡ് പറഞ്ഞു കഴിഞ്ഞാൽ, മീറ്റർ പെർ സെക്കൻഡ് പറഞ്ഞു കഴിഞ്ഞാൽ 3.28084 ഫീറ്റ് പെർ സെക്കൻഡ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കി വെക്കാം. അപ്പം നമ്മൾ എന്ത് ചെയ്യാം? ജീനെ ഫീറ്റിലേക്ക് മാറ്റാം അല്ലേ. ദാറ്റ് ഈസ് ജീനെ ഇതെന്ത് ചെയ്യും? ഇതുകൊണ്ട് ഇൻറ്റു ചെയ്ത് കഴിഞ്ഞാൽ ദാറ്റ്സ് ഈക്വൽ ടു നമുക്ക് എന്ത് കിട്ടും? 32.14 അല്ലെ ഫീറ്റ് പെർ സെക്കൻഡ്. നമുക്ക് 32 എന്ന് എഴുതാം. ദാറ്റ് ഈസ് 32 ഫീറ്റ് പെർ സെക്കൻഡ് എന്ന് എഴുതാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? മീറ്റർ പെർ സെക്കൻഡിനെ ഫീറ്റ് പെർ സെക്കൻഡിലേക്ക് മാറ്റി. എന്നിട്ട് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഫൈൻഡ് ആർ ഓഫ് ടി വെക്റ്റർ വാല്യൂഡ് ഫംഗ്ഷൻ അല്ലെ. പാരാമെട്രിക് ഇക്വേഷൻ ആയിരുന്നു അല്ലെ. ഫൈൻഡ് പാരാമെട്രിക് വെക്റ്റർ വാല്യൂഡ് ഫംഗ്ഷൻ അല്ലെ, പാരാമെട്രിക് ഇക്വേഷൻ കണ്ടെത്തണം. ദെയർഫോർ നമ്മുടെ ക്വസ്റ്റ്യനിലെ വാല്യൂസിനെ ഈ ആൽഫ നോട്ട് സോറി വി നോട്ട് ആൽഫ എച്ച് ജി ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ദാറ്റ് ഈസ് എ ആർ ഓഫ് ടി ഈക്വൽ ടു വി നോട്ട്. എന്താണ് വി നോട്ട്? 320 ഇൻറ്റു കോസ് 30, നെക്സ്റ്റ് ഇൻറ്റു ഐ ടി ഐ ഇൻറ്റു ടി ഐ, നെക്സ്റ്റ് പ്ലസ് അടുത്തത് എച്ച് 0 ആണ് അല്ലേ. ദാറ്റ് ഈസ് 0 പ്ലസ് നെക്സ്റ്റ് 320 സൈൻ 30 30, നെക്സ്റ്റ് മൈനസ് 1/2 32 എന്ന് എഴുതാം അല്ലേ. ദാറ്റ് ഈസ് ഫീറ്റ് പെർ സെക്കൻഡിലേക്ക് മാറ്റിയിരുന്നു. ദാറ്റ് ഈസ് 32 ടി സ്ക്വയർ ജെ, ഇങ്ങനെ എഴുതാം 32 ടി സ്ക്വയർ ജെ. ദാറ്റ് ഈക്വൽ ടു സബ്സ്റ്റിറ്റ് ചെയ്യാം അല്ലേ. ദാറ്റ് ഈസ് ആർ ഓഫ് ടി ഈക്വൽ ടു 320 എന്നാണ് കോസ് കോസ് 30. ദാറ്റ് ഈസ് റൂട്ട് 3 ഡിവൈഡ് ബൈ 2 റൂട്ട് 3 ഡിവൈഡ് ബൈ 2 ടി ഐ, നെക്സ്റ്റ് പ്ലസ് 320 എന്താണ് സൈൻ 30? സൈൻ 30 ഈക്വൽ ടു 1/2 അല്ലേ. ദാറ്റ് ഈസ് 320 ഇൻറ്റു 1/2 മൈനസ് ഇവിടെ 16 ടി സ്ക്വയർ എന്ന് എഴുതാം അല്ലേ. ദാറ്റ് ഈസ് ഇത്രയും ടേം ഇൻറ്റു ജെ. ദാറ്റ് ഈക്വൽ ടു നമുക്ക് കുറച്ച് ടേം ക്യാൻസൽ ചെയ്ത് കളയാം. ദാറ്റ്സ് ഈക്വൽ ടു ഇത് രണ്ടും ക്യാൻസൽ ചെയ്ത് കളയാം അല്ലേ. ദാറ്റ്സ് ഈക്വൽ ടു 32 ദാറ്റ് ഈസ് 160 റൂട്ട് 3 ടി ഐ, ഇവിടെയും കുറച്ച് ടേം ക്യാൻസൽ ചെയ്യാം. ദാറ്റ് ഈസ് 160 ദാറ്റ് ഈസ് 160 പ്ലസ് 160 മൈനസ് 16 ടി സ്ക്വയർ ജെ എന്ന് എഴുതാം അല്ലേ. അപ്പോൾ ഇതാണ് എന്ത്? വെക്റ്റർ വാല്യൂഡ് ഫംഗ്ഷൻ. ക്വസ്റ്റ്യൻ എന്തായിരുന്നു? പാരാമെട്രിക് ഇക്വേഷൻ എഴുതാനാണ്. എങ്ങനെ പാരാമെട്രിക് ഇക്വേഷൻ എഴുതാം? വെക്റ്റർ വാല്യൂഡ് ഫംഗ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ അതിലെ എക്സ് ഈക്വൽ ടു എഴുതാം അല്ലേ. 160 റൂട്ട് 3 ടി, നെക്സ്റ്റ് വൈ ഈക്വൽ ടു 16 മൈനസ് 16 ടി സ്ക്വയർ ജെ. ഇതാണ് പാരാമെട്രിക് ഇക്വേഷൻ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ വളരെ സിമ്പിളാണ്. എല്ലാ ടേമും നമുക്ക് തന്നിട്ടുണ്ട്. ജസ്റ്റ് എന്ത് ചെയ്യുക? സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അതിൽ നിന്ന് എക്സും വൈയും എടുത്ത് എഴുതാം. സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു? സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഹൗ ഹൈ ഡസ് ദി ഷെൽ റൈസ്? എത്രത്തോളം ഉയരത്തിൽ ആ ഷെല്ല് പോവും അല്ലേ. എത്ര നമ്മൾ ഇവിടുന്ന് പ്രൊജക്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ഉയരത്തിൽ ആ ഷെൽ പോവും? അപ്പോൾ ഇവിടെ അത് വൈ അറിയാം, വൈ അറിയാം, അതുപോലെ തന്നെ എക്സും അറിയാം. വൈ പറഞ്ഞു കഴിഞ്ഞാൽ ഹൊറിസോണ്ടൽ ആയിട്ട് വാരി ചെയ്യുന്നത്, എക്സ് പറഞ്ഞു കഴിഞ്ഞാൽ വെർട്ടിക്കലായിട്ട് സോറി വൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെർട്ടിക്കലായിട്ട് വാരി ചെയ്യുന്നത്, എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൊറിസോണ്ടൽ ആയിട്ട് വാരി ചെയ്യുന്നത്. അപ്പോൾ ഇത് ഹൊറിസോണ്ടലി എങ്ങനെയാണ്? 160 റൂട്ട് 3 ടി, ടി വാരി ചെയ്യുമ്പോൾ ഇതേ സിബ്ലെന്ത് ചെയ്യും? ഹൊറിസോണ്ടൽ വാരിയേഷൻ ചെയ്യും. അതുപോലെ തന്നെ വൈ ടി വാരി ചെയ്യുമ്പോൾ 160 മൈനസ് 16 ടി സ്ക്വയർ ജെ എന്ന് എഴുതാൻ പാടില്ല അല്ലേ. ദാറ്റ് ഈസ് ഐ ജെ പാരാമെട്രിക്കേഷൻ ഐ ജെ നമ്മൾ എഴുതാറില്ല. ദാറ്റ് ഈസ് ടി വാരി ചെയ്യുമ്പോൾ ഹൊറിസോണ്ടലി സോറി വെർട്ടിക്കലി ഈ ഒരു ടേമിലും ഹൊറിസോണ്ടലി ഒരു ടേമിലും വരും. അപ്പോൾ ഇവിടെ നമ്മൾ ഇങ്ങനെ പോയിട്ട് ഇവിടെ എത്തുമ്പോൾ ഇതിൻ്റെ പ്രത്യേകം എന്താണ്? ഡി വൈ ബൈ ഡി ടി 0 ആണ് അല്ലേ. റേറ്റ് ഓഫ് ചേഞ്ച് 0 ആണ് ഈ ഒരു പോയിന്റിൽ. അപ്പോൾ എത്രത്തോളം ഉയരത്തിൽ പോകും ചോദിച്ചു കഴിഞ്ഞാൽ ടൈം ടി ഈക്വൽ ടു 0 ഇവിടെ കണ്ടുപിടിച്ച് സോറി ടൈം ടി ഇവിടുത്തെ ടൈം കണ്ടുപിടിച്ചാൽ മതി. ദാറ്റ് ഈസ് റേറ്റ് ഓഫ് ചേഞ്ച് വൈയുടെ റേറ്റ് ഓഫ് ചേഞ്ച് 0 ആകുമ്പോഴാണ് എന്ത് ചെയ്യുക? ഈ ഒരു പോയിന്റ് എത്തുക. എന്നിട്ട് എന്ത് ചെയ്യും? താഴോട്ട് വരും അല്ലേ. അപ്പോൾ വൈ ഇൻക്രീസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? വെർട്ടിക്കലി ഇൻക്രീസ് ചെയ്ത് പോകും അല്ലേ. പക്ഷെ അറ്റ് പെർട്ടിക്കുലർ ടൈം കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റ് ഓഫ് ചേഞ്ച് 0 വരും അല്ലേ. എന്നിട്ട് താഴോട്ട് നെഗറ്റീവ് വരും.
therefore namak endiyam a dy by dt etrathulla uyaraanu choichathu therefore y ine with respect to t derivative cheya zero like equal cheya karena dy by dt zero aagumbulana endiya taayottu varya alle ivide increase cheyum ennittu endiyam taayottu varum that is namak endiyam second question that is dy by dt equal to zero that implies derivative edukkumbo endu varum that is 16 16 ന്റെ ഡെറിവേറ്റീവ് ഇതിനെ ഓക്കേ ഇവിടെ ചെറിയ മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ട് എന്ന് തോന്നുന്നു ഈ ക്വസ്റ്റ്യൻ നമ്മുടെ ഇക്വേഷൻ എന്തായിരുന്നു ഇവിടെ ടി ഉണ്ട് അല്ലേ ഈ ടി ഉണ്ട് ഇവിടെ ഇവിടെ ടി ഉണ്ട് ഞാൻ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടില്ല ഓക്കേ ഇതിലൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ ടി ഉണ്ട് ഈ ടി ഞാൻ വിട്ട് പോയിട്ടുണ്ടായിരുന്നു ദാറ്റ് ഈസ് ഇവിടെ ടി ഉണ്ട് അല്ലേ ദാറ്റ് ഈസ് ഇവിടെ ടി ഉണ്ട് ഓക്കേ ദാറ്റ് ഈക്വൽ ടു ഇവിടെ ടി ഉണ്ട് അല്ലേ That is dy by dt equal to the room. That is within the derivative. That is equal to 160 minus within the derivative. That is 32t equal to zero. Room. That is, we have to invert it again. That implies 32t equal to 160 and the room. That is t equal to the room 160 divided by 32. Le, 32 parne yengal da. 32 parne yengal. 2 into നമുക്ക് ഇതിനെ എങ്ങനെ എഴുതാം 160 divided by 2 into 6 ല്ലേ ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം that is 16 into 10 divided by 2 into 16 ഈ 16 16 ക്യാൻസൽ ചെയ്തു കഴിഞ്ഞാൽ ബാക്കി എന്താണ് 5 അപ്പോൾ t equal to 5 ആവുമ്പോഴാണ് ഇവിടെ എത്തുന്നത് ല്ലേ t equal to 5 ആവുമ്പോഴാണ് ഇവിടെ എത്തുന്നത് അപ്പോഴുള്ള y എന്താ y ഇവിടെ t സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി അല്ലേ അപ്പോൾ എത്രത്തോളം ഉയരത്തിൽ പോയി അത് ടൈം കണ്ടുപിടിക്കണം റേറ്റ് ഓഫ് dy by dt equal to 0 എന്ന് കണ്ടെത്തിയിട്ട് t വാല്യൂ കണ്ടുപിടിക്കുക അപ്പോൾ ടൈം 5 ആവുമ്പോഴാണ് എന്ത് ചെയ്യുക അത് ഏറ്റവും ടോപ്പിൽ എത്തുന്നത് അപ്പോഴുള്ള x കണ്ടുപിടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാലോ ദാറ്റ് ഈസ് അപ്പോഴുള്ള x ആണ് t ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക അപ്പോഴുള്ള y ആണെന്ത് ഏറ്റവും ഹൈറ്റിൽ അല്ലേ എത്രത്തോളം ഉയരത്തിൽ പോയി അപ്പോഴുള്ള ടൈം t ഈക്വൽ ടു ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി ദെർഫോർ എത്ര സെക്കൻഡ് ക്വസ്റ്റ്യന്റെ ആൻസർ സെക്കൻഡ് ക്വസ്റ്റ്യൻ ആൻസർ എങ്ങനെ എഴുതാം ദാറ്റ് ഈസ് y അറ്റ് t ഈക്വൽ ടു 5 ദിസ് ഈക്വൽ ടു 160 ഇൻടു 5 മൈനസ് 16 ഇൻടു 25 അല്ലേ ഇത്രണം 1 That is calculation that is 160 into 5 that's equal to 800 will 800 minus next is 16 into 25 that's equal to 40 and 400 that's equal to answer 400 okay that is 400 meter and sorry feet and feet and any തേർഡ് ക്വസ്റ്റ്യൻ ഔ ഫാർ ഡസ് ദ ഷെൽ ട്രാവൽ ഹൊറിസോണ്ടലി എത്രത്തോളം അപ്പൊ ഇതിൽ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചോദ്യം ചോദിക്കാം ഏറ്റവും ഹൈറ്റിൽ വരുമ്പോൾ അതിന്റെ കറസ്പോണ്ടിങ് എക്സ് എന്താ അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി ഏറ്റവും ഹൈറ്റ് എപ്പോഴും വരുന്നത് ഫൈവ് ആകുമ്പോഴാണ് അപ്പോഴുള്ള വൈ വാല്യൂ ദാറ്റ് ഈസ് എത്രത്തോളം ഹൈറ്റ് നമ്മൾ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ കിട്ടി അപ്പോഴുള്ള ഹൊറിസോണ്ടൽ വാല്യൂ ദാറ്റ് ഈസ് ഹൊറിസോണ്ടലി എത്ര മൂവ് ചെയ്തു ഇതാണ് ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് അല്ലേ ഏറ്റവും ടോപ്പിലാവുമ്പോൾ ഹൊറിസോണ്ടലി ഇവിടെ എത്തിയിട്ടുണ്ട് അപ്പോൾ ഈ വാല്യൂ കിട്ടണമെങ്കിൽ എത്രത്തോളം ഹൊറിസോണ്ടലി എത്രത്തോളം മൂവ് ചെയ്തു ഏറ്റവും ടോപ്പിൽ ഹൈറ്റ് ഏറ്റവും ടോപ്പിലാവുമ്പോൾ അപ്പോൾ എന്താ ചെയ്യേണ്ടത് എക്സിൽ ടി എന്ത് ചെയ്യുക ഇവിടെ ഫൈവ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം അപ്പോൾ ഇവിടുത്തെ വാല്യൂ കിട്ടി പക്ഷേ തേർഡ് ക്വസ്റ്റ്യൻ അതായിരുന്നില്ല എത്രത്തോളം ഹൊറിസോണ്ടലി എത്രത്തോളം മൂവ് ചെയ്തു എന്നാണ് ഹൊറിസോണ്ടലി എത്രത്തോളം മൂവ് ചെയ്തു പറഞ്ഞു കഴിഞ്ഞാൽ ദാറ്റ് ഈസ് ഇങ്ങനെ പോയിട്ട് ഇവിടെ എത്തുമ്പോൾ ഈ ഡിസ്റ്റൻസ് എത്ര എന്നാണ് ഹൊറിസോണ്ടലി ഇവിടത്തിന്റെ പ്രത്യേകതയാണ് ഈ ഒരു പാർട്ടിക്കിൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ എത്തുമ്പോൾ വൈ ആണ് ഇതിന്റെ വൈ കോർഡിനേറ്റ് എന്തായിരിക്കും വൈ ഈക്വൽ ടു സീറോ ആയിരിക്കും കാരണം എക്സ് വൈ എപ്പോഴും സീറോ ആയിരിക്കും അപ്പോൾ വൈ ഇവിടെ നമ്മുടെ എക്സ് ഈക്വൽ ടു അറിയാം വൈ ഈക്വൽ ടു അറിയാം ഇവിടെ വൈ ഈക്വൽ ടു സീറോ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി ദെയർഫോർ വൈ ഈക്വൽ ടു സീറോ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ വരും ദാറ്റ് ഈസ് ആ ടൈം ആ കിട്ടുക അല്ലേ വൈ സീറോ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ആ ടൈം ആ കിട്ടുക ദാറ്റ് ഈസ് ഈക്വൽ ടു ഇന്ന ടൈമിൽ അത് എന്ത് ചെയ്യും ആ പാർട്ടിക്കിൾ ഇവിടെ എത്തി എന്നാണ് അതിന് മീനിങ് ഇപ്പൊ ടൈം ഫസ്റ്റ് നമ്മൾ കണ്ടെത്തും എന്നിട്ട് എന്ത് ചെയ്യും ആ ടൈം ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും എക്സ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും ദാറ്റ് ഈസ് ഇവിടെ നമ്മൾ വൈ സീറോ ആണ് ഇത് ഹൊറിസോണ്ടിൽ എത്ര ദൂരം സഞ്ചരിച്ചു വെച്ച് കഴിഞ്ഞാൽ അവിടെ ഹൊറിസോണ്ടിൽ ചെന്ന് ഇവിടെ എക്സ് ആക്സിൽ ടച്ച് ചെയ്യുമ്പോൾ എന്തായിരിക്കും അവിടെ വൈ സീറോ ആയിരിക്കും വൈ സീറോ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം 16t മൈനസ് 16t സ്ക്വയർ ഈക്വൽ ടു സീറോ എന്ന് എഴുതാം ടി പുറത്തേക്ക് എടുക്കാം ദാറ്റ് ഈസ് 16 മൈനസ് 16t ഈക്വൽ ടു സീറോ അപ്പോൾ ഇതിൻ്റെ മീനിങ് എന്താ രണ്ട് ടേമിൻ്റെ പ്രൊഡക്റ്റ് സീറോ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഒന്നുകിൽ ടി ഈക്വൽ ടു സീറോ ആയിരിക്കും അല്ലെങ്കിൽ 16 മൈനസ് 16t ഈക്വൽ ടു സീറോ ആയിരിക്കും അപ്പോൾ ടി ഈക്വൽ ടു സീറോ ആകുമ്പോഴും ഈ എക്സ് ആക്സിസ് പക്ഷെ നമുക്ക് അതല്ല വേണ്ടത് ഇത് എങ്ങനെ സഞ്ചരിച്ചിട്ട് എത്തിയെന്ന് അപ്പോൾ
t equal to 0 namakku venda namakku idu solve idu kaniye kittum that is 16 equal to 16 t t equal to endu kittum 16 divided by 16 the 160 divided by 16 endu kittum therefore 16 16 cancel idu kaniye pinne endalladu 10 ennu varu 0 ennu edirund idu 16 into 10 aanu 160 okay അപ്പോൾ ടൈം ടി ഈക്വൽ ടു 10 ആവുമ്പോഴാണ് ഇതെന്താ ഈ ഹൊറിസോണ്ടൽ ഇങ്ങനെ പോയിട്ട് താഴെ പതിക്കുന്നത് ദേർഫോർ എത്ര ദൂരം സഞ്ചരിച്ചു ടി ഈക്വൽ ടു 10 ആവുമ്പോൾ എത്ര ദൂരം സഞ്ചരിച്ചു ഇവിടെ ടി സബ്സ്റ്റിറ്റ് ചെയ്താൽ മതി കാരണം എക്സ് ആണ് ഇത് അല്ലേ ഇതാണ് എക്സ് എക്സ് ഡിസ്റ്റൻസ് ഇതാണ് എക്സ് അല്ലേ ഹൊറിസോണ്ടലിലുള്ള ലെങ്ത് ആണ് എക്സ് വെർട്ടിക്കലിൽ ലെങ്ത് ആണ് y therefore നമുക്ക് എന്ത് ചെയ്യാം x at t equal to 10 എന്ന് വരും that's equal to 160 into root 3 into 10 that's equal to 1 that is 1600 അല്ലെങ്കിൽ 1600 into root 3 ഇതാണ് തേർഡ് ക്വസ്റ്റ്യന്റെ ആൻസർ ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ വെരി വെരി സിമ്പിൾ ആണ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു what is the speed of the shell at the point of impact with the ground taale ee shell poiittu taale meet cheyumbo appoyulla that is ingane meet cheyumbulla speed kandathanam endha vendathu aar namak ariya r of t nammal kandupidichittund le adinte derivative kandupidikka eppoyana meet cheya time namak ariya t equal to 10 aavumbulana taale ground taale x il x axis endiya meet cheynathu therefore t equal to 10 ile velocity kandupidikkanam എന്താണ് ആർ ഓഫ് ടി എന്തായിരുന്നു ഞാൻ ഒന്നുകൂടെ എഴുതാം ആർ ഓഫ് ടി ഈക്വൽ നമുക്ക് കിട്ടിയിട്ടുള്ള എന്തായിരുന്നു 116 റൂട്ട് 3 ടി ഐ പ്ലസ് 116 ടി മൈനസ് 16 ടി സ്ക്വയർ 16 ടി സ്ക്വയർ ഇതായിരുന്നു അല്ലേ ദാറ്റ് ഈസ് വെലോസിറ്റി കണ്ടുപിടിക്കണം അല്ലേ ആർ ഡാഷ് ഓഫ് ടി വെലോസിറ്റി കണ്ടെത്തി കഴിഞ്ഞാൽ അതിന്റെ മാഗ്നിറ്റ്യൂഡ് ആണ് എന്ത് സ്പീഡ് ദാറ്റ് ഈസ് ആർ ഡാഷ് ഓഫ് ടി ഈക്വൽ ടു ഇതിന്റെ ഡെറിവേറ്റീവ് എന്ത് വരും 160 root 3 എന്ന് വരും i next ഇതിന്റെ ഡെറിവേറ്റീവ് ദാറ്റ് ഈസ് പ്ലസ് 160 മൈനസ് 32 t j എന്ന് വരും നമുക്ക് വേണ്ട എന്താണ് ഇതിന്റെ മാഗ്നിറ്റ്യൂഡ് കണ്ടെത്തണം അല്ലേ ദാറ്റ് ഈസ് വെലോസിറ്റിയുടെ മാഗ്നിറ്റ്യൂഡ് അതാണ് സ്പീഡ് ദാറ്റ് ഈസ് സ്പീഡ് ഈക്വൽ ടു നോം r ഡാഷ് ഓഫ് t ദാറ്റ് ഈക്വൽ ടു റൂട്ട് ഓഫ് 160 root 3 all square plus next 160 minus 32 t all square le at t equal to 10 na engane kittiyathu taale ground il varumbulla speed aanu eppana ground il varunathu nammal thottumune kandu t equal to time t equal to 10 aavumbulla taale varunathu therefore namukku t substitute cheyam le that is t equal to 10 therefore this equal to endu varum root of 160 10 substitute cheyandai that is 160 root 3 whole square plus 160 minus 320 whole square endu varum le that is this equal to substitute cheyam that is root 160 root 3 whole square next plus ivan endu varum minus 160 endu varu le minus 160 whole square endu varum that's equal to that is 160 നമുക്ക് എന്ത് ചെയ്യാം ഇതിനെ പുറത്തേക്ക് എടുക്കാം അല്ലേ ഇവിടെ എന്തുണ്ട് റൂട്ട് ഇവിടെ 160 ഹോൾ സ്ക്വയർ റൂട്ട് 3 ഉണ്ട് റൂട്ട് 3 യുടെ സ്ക്വയർ 3 ആണ് അല്ലേ ദാറ്റ് ഈസ് 3 എന്ന് എഴുതാം ദാറ്റ് ഈസ് 3 ഇൻടു 3 പ്ലസ് ഇവിടെ 160 ഹോൾ സ്ക്വയർ എന്ന് എഴുതാം ദാറ്റ് ഈസ് 160 ഹോൾ സ്ക്വയർ നമുക്ക് പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം റൈസ് ചെയ്യാം ദാറ്റ് ഈസ് 160 ഹോൾ സ്ക്വയർ ഞാൻ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ that is 160 whole square into baaki bracket nathu undayirikkum 3 plus 4 1 undayirikku le 3 plus 4, 1 undayirikkum that's equal to 4 that is root ninnu 4 porthu kadiyumbo 2 into 160 whole square le that is 160 whole square root edukkum endayi 2 into 160 that's equal to 320 ഓക്കെ ഇതാണ് കംപ്ലീറ്റ് ആൻസർ എവിടെയെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും എന്ത് ചെയ്യുക ചെക്ക് ചെയ്യുക ടെക്സ്റ്റ് ബുക്കിലെ ആൻസറുമായി കമ്പയർ ചെയ്യുക ദെയർഫോർ ഇതാണ് സ്പീഡ് ഓക്കെ നെക്സ്റ്റ് ഇതേപോലെ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ വീണ്ടും ഒരു ക്വസ്റ്റ്യൻ ഉണ്ട് അതുകൂടി നമുക്ക് തരും സെക്കൻഡ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു A shell fired from a gun located on the hill 10 meter above
ലെവൽ ടെറൈൻ ദ മസിൽ സ്പീഡ് തന്നിട്ടുണ്ട് 5500 മീറ്റർ പെർ സെക്കൻഡ് ആൻഡ് ഇറ്റ്സ് ആംഗിളും തന്നിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും തന്നിട്ടുണ്ട് ഓക്കെ ടെക്സ്റ്റ് ബുക്ക് ക്വസ്റ്റ്യൻ നിങ്ങൾ ഒന്നുകൂടി നോക്കുക ഒന്നുകൂടി ഞാൻ വായിക്കും ഏഷ്യലി സ്പെയർഡ് ഫ്രം ദ ഗൺ ലൊക്കേറ്റഡ് ഓൺ ദ ഹിൽ ദറ്റ് ഈസ് എച്ച് തന്നിട്ടുണ്ട് എച്ച് 100 മീറ്റർ എബോ ബൈ ദി ലെവൽ ടെറൈൻ ദ മസിൽ സ്പീഡ് ദറ്റ് ഈസ് വി നോട്ട് നിങ്ങൾക്ക് തന്നിട്ടുണ്ട് വി നോട്ട് ദറ്റ്സ് ഈക്വൽ ടു 500 മീറ്റർ പെർ സെക്കൻഡ് 500 മീറ്റർ പെർ സെക്കൻഡ് ഓക്കെ അതും തന്നിട്ടുണ്ട് നെക്സ്റ്റ് ആൻഡ് ഇറ്റ്സ് ആംഗിൾ ഓഫ് ലെവേഷൻ ഈസ് ദറ്റ് ഈസ് ആൽഫ 30 ഡിഗ്രി തന്നിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും തന്നിട്ടുണ്ട് ജി നമുക്ക് അവിടെ അറിയാം 9.8 ഇനി ക്വസ്റ്റ്യൻ പറയാം ഞാൻ ഈ ക്വസ്റ്റ്യൻ എഴുതിയിട്ടില്ല കാരണം ടെക്സ്റ്റ് ബുക്കിൽ ക്ലിയർ ആയി എഴുതിയിട്ടുണ്ട് നിങ്ങൾ ജസ്റ്റ് നോക്കുക ക്വസ്റ്റ്യൻ നിങ്ങൾ നോക്കുക ഇല്ലെങ്കിൽ ഞാൻ ഗ്രൂപ്പിൽ എന്ത് ചെയ്യാം ക്വസ്റ്റ്യൻ ഷെയർ ചെയ്യും റെഫറി എച്ച് തന്നിട്ടുണ്ട് വി നോട്ട് തന്നിട്ടുണ്ട് ആൽഫ തന്നിട്ടുണ്ട് ജി തന്നിട്ടുണ്ട് ഓക്കെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഫൈൻഡ് റേഞ്ച് ഓഫ് ദി ഷെൽ ഫൈൻഡ് റേഞ്ച് ഓഫ് ദി ഷെൽ സെക്കൻഡ് ക്വസ്റ്റ്യൻ ബി വാട്ട് ഈസ് ദ മാക്സിമം ഹൈറ്റ് വാട്ട് ഈസ് ദി മാക്സിമം ഹൈറ്റ് തൊട്ടുമുന്ന് ചെയ്ത അതേപോലെ തന്നെ മാക്സിമം ഹൈറ്റ് ഓഫ് ദി ഷെൽ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ വാട്ട് ഈസ് ദ സ്പീഡ് വാട്ട് ഈസ് ദി സ്പീഡ് ഓഫ് ദി ഷെൽ അറ്റ് ദ ടൈം ഓഫ് ദി ഇമ്പാക്ട് ഓക്കെ ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം ഡെഫിനേഷൻ ഉപയോഗിക്കാം ആർ ഓഫ് ടി കിട്ടിക്കഴിഞ്ഞാൽ എന്തും ചെയ്യാൻ പറ്റുള്ളൂ ആർ ഓഫ് ടിയിൽ നമുക്ക് വേണ്ട എല്ലാ ഡാറ്റയും നമുക്ക് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട് അല്ലേ എന്താണ് ആർ ഓഫ് ടി ദാറ്റ് ഈസ് ആർ ഓഫ് ടി ഈക്വൽ ടു വി നോട്ട് കോസ് ആൽഫ ഇൻ ടു ടി പഠിച്ചിരിക്കണം നിങ്ങൾ ഐ നെക്സ്റ്റ് എച്ച് പ്ലസ് വി നോട്ട് സൈൻ ആൽഫ ഇൻ ടു ടി മൈനസ് 1/2 ജി ടി സ്ക്വയർ ജെ ഓക്കെ ഇനി കിട്ടിയിട്ടുള്ള ഓരോ ഡാറ്റ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം ദാറ്റ് ഈസ് വി നോട്ട് അറിയാം ആൽഫ അറിയാം അതുപോലെ തന്നെ എച്ച് അറിയാം അതുപോലെ തന്നെ ജി നമുക്കറിയാം ഡെർഫോർ ആർ ഓഫ് ടി ഈക്വൽ ടു എന്താണ് വി നോട്ട് നേരിട്ട് ഡയറക്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം 500 കോസ് 30 ഇൻടു ടി ഐ പ്ലസ് എച്ച് ഇവിടെ തൊട്ട് മുന്നേ 0 ആയിരുന്നു പക്ഷെ ഇവിടെ 100 ആണ് ഒരു ഹില്ലിന്റെ മുകളിൽ നിന്നാണ് നമ്മൾ ഫെയർ ചെയ്യുന്നത് ദാറ്റ് ഈസ് 100 പ്ലസ് വി നോട്ട് തന്നിട്ടുണ്ട് 500 സൈൻ 30 നെക്സ്റ്റ് ടി മൈനസ് 1/2 9.8 ടി സ്ക്വയർ അല്ലേ ഇൻടു ജെ ദാറ്റ് ഈസ് ദിസ് ഈക്വൽ ടു ആർ ഓഫ് ടി എന്നും കൂടെ എഴുതാം കോസ് റൂട്ട് 3/2 എന്ന് വരും അല്ലേ ദാറ്റ്സ് ഈക്വൽ ടു ആർ ഓഫ് ടി ദിസ് ഈക്വൽ ടു 500 നെക്സ്റ്റ് കോസ് 30 ദാറ്റ്സ് ഈക്വൽ ടു റൂട്ട് 3/2 ടി പ്ലസ് 100 5 ദാറ്റ്സ് ഈക്വൽ ടു 250 എന്ന് എഴുതാം അല്ലേ ദാറ്റ് ഈസ് പ്ലസ് 250 ടി മൈനസ് 1/2 9.8/2 എന്താ 9.8/2 ദാറ്റ്സ് ഈക്വൽ ടു 4.9 എന്ന് എഴുതാം കാൽക്കുലേറ്റ് ചെയ്ത് എഴുതാം ദാറ്റ് ഈസ് 4.9 ടി സ്ക്വയർ ഇത്രയും ടേം ഇൻഡ്യൂസ് ഓക്കെ ഇതാണ് ആർ ഓഫ് ടി ഒന്നുകൂടി സിംപ്ലിഫൈ ചെയ്യാം ഇത് രണ്ട് ക്യാൻസൽ ചെയ്യാം അല്ലേ ദാറ്റ് ഈസ് 250 എന്ന് എഴുതാം ദാറ്റ്സ് ഈക്വൽ ടു 250 റൂട്ട് 3 ടി ഐ നെക്സ്റ്റ് ഇവിടെ പ്ലസ് 100 പ്ലസ് 250 ടി മൈനസ് 4.9 ടി സ്ക്വയർ സിമ്പിൾ ഫോമിലേക്ക് മാറി ഇനി എന്തായിരുന്നു ഫസ്റ്റ് ക്വസ്റ്റ്യൻ എത്രത്തോളം ദൂരം പോകുമെന്നാണ് നമുക്കെന്ത് വേണ്ടത് റേഞ്ച് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ദൂരം പോകും ഹൊറിസോണ്ടൽ ഡിസ്റ്റൻസ് ഞാൻ എന്ത് ചെയ്തു ഇവിടെ ഒരു ഹിലിന്റെ മുകളിൽ നിന്ന് ഇവിടുന്ന് പ്രൊജക്ട് ചെയ്യാം അല്ലേ ദാറ്റ് ഈസ് ഇവിടുന്ന് പ്രൊജക്ട് ചെയ്യാൻ പോകും പ്രൊജക്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഗ്രൗണ്ട് ലെവൽ ചാടും അല്ലേ
ഈ ഡിസ്റ്റൻസ് ആണ് റേഞ്ച് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എത്ര എന്താ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു, ഫൈൻഡ് ദ റേഞ്ച് ഓഫ് ദി ഷെൽ, എത്ര ദൂരം അത് ട്രാവൽ ചെയ്യും. ദാറ്റ് ഈസ് ഇത് ആൽഫ, ആൽഫ തന്നിട്ടുണ്ട്, ഇനീഷ്യൽ വെലോസിറ്റി തന്നിട്ടുണ്ട്, ജി തന്നിട്ടുണ്ട് അല്ലേ, ഹൈറ്റ് തന്നിട്ടുണ്ട്, എല്ലാ ഡാറ്റ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ എത്ര ദൂരം പോവും, എത്ര ദൂരം പോവും, എങ്ങനെ അത് കണ്ടുപിടിക്കാം, എത്ര ദൂരം പോയിച്ചു കഴിഞ്ഞാൽ തൊട്ടു മുന്നേ ഞാൻ പറഞ്ഞു ഇങ്ങനെ പോയിട്ട് അത് ഇങ്ങനെ താഴെ ചെന്ന് ഇവിടെ പതിക്കുകയാണെങ്കിൽ ഇവിടുത്തെ വൈ എന്തായിരിക്കും, വൈ ഈക്വൽ ടു സൂറോ ആയിരിക്കും അല്ലേ. അപ്പൊ ഇവിടുന്ന് നമുക്ക് പാരാമെട്രിക് ഇക്വേഷൻ എടുത്ത് എഴുതി കഴിഞ്ഞാൽ എക്സ് ഈക്വൽ ടു 250√3t എന്നും വൈ ഈക്വൽ ടു 100 + 250t − 4.9t² എന്ന് ഇതാണ് എന്ത് പാരാമെട്രിക് ഇക്വേഷൻ. ഇനി നമ്മൾ പ്രൊജക്ട് ചെയ്ത് ഇങ്ങനെ ഇവിടെ ചെന്ന് ഇവിടെ പതിക്കുകയാണെങ്കിൽ അവിടെ വൈ എന്തായിരിക്കും, സീറോ ആയിരിക്കും. അപ്പൊ ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വൈ ഈക്വൽ ടു സീറോ, വൈ ഓഫ് ടി ഈക്വൽ ടു സീറോ എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഒന്നും കൂടി പറയാം, ഇവിടെ നമ്മൾ പ്രൊജക്ട് ചെയ്ത് കഴിഞ്ഞ് ഇത് ആർ ഓഫ് ടി ആണ്, ഇത് ആ ആർ ഓഫ് ടിയിലെ എക്സും വൈയും ആണ് ഇവിടെ എഴുതിയിട്ടുള്ളത്, ആർ ഓഫ് ടി ആണ് ഇത്, അതിലെ എക്സും വൈയും ആണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അത് ഇങ്ങനെ ചെന്ന് ഇവിടെ പതിക്കുകയാണെങ്കിൽ ഇവിടുത്തെ വൈ ഓഫ് ടി എന്തായിരിക്കും, അത് സീറോ ആയിരിക്കും. ദാറ്റ്സ് നമുക്ക് ഇവിടെ വൈ ഓഫ് ടീനെ സീറോക്ക് ഈക്വറ്റ് ചെയ്യാം. വൈ ഓഫ് ടി ഈക്വൽ ടു സീറോ, നമുക്ക് ഈ ഡിസ്റ്റൻസ് ആണ് വേണ്ടത് അല്ലെ, ഈ ഡിസ്റ്റൻസ് നമുക്ക് വേണ്ടത്, ദാറ്റ് ഈസ് എക്സ് ഇസ് ഈക്വൽ ടു എക്സ് എന്ന ഡിസ്റ്റൻസ് നമുക്ക് വേണ്ടത്. ദാറ്റ്ഫോർ വൈ ഓഫ് ടി ഈക്വൽ ടു സീറോ ഏത് ടൈമിലാണ് ഇവിടെ പതിക്കുക നോക്കിയാൽ മതി, ആ ടൈം ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ നമുക്ക് ഒന്ന് കിട്ടും, എക്സ് കിട്ടും. അപ്പോൾ ഇവിടെ പതിക്കുമ്പോൾ ഇവിടെ വൈ എന്തായിരിക്കും, സീറോ ആയിരിക്കും അല്ലേ. അപ്പോൾ വൈ ഓഫ് ടി ഈക്വൽ ടു സീറോ ദാറ്റ് ഇംപ്ലൈസ് 100 + 250t − 4.9t² = 0 എന്ന് എഴുതാം. ഓക്കെ, ഇത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഇതിനെ എല്ലാം ഇങ്ങോട്ട് എടുക്കാൻ പോവാം. ദാറ്റ് ഈസ് ഇതിനെ 4.9t² − 250 − 100 = 0. ഇതൊരു ക്വാഡ്രാറ്റിക് ഇക്വേഷനാണ് അല്ലേ, എ പ്ലസ് ബി, ദാറ്റ് ഈസ് എ എക്സ് സ്ക്വയർ പ്ലസ് ബി എക്സ് പ്ലസ് സി എന്ന ഫോർമുല. ഇതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, എക്സ് ടി കണ്ടുപിടിക്കാൻ പറ്റും അല്ലേ. ഇവിടെ എ എന്താണ്, എ ഈക്വൽ ടു 4.9, ബി ഈക്വൽ ടു −250, സി ഈക്വൽ ടു ദാറ്റ്സ് ഈക്വൽ ടു −100, ദാറ്റ് ഈസ് ടി ഈക്വൽ ടു നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും, മൈനസ് ബി പ്ലസ് ഓർ മൈനസ് റൂട്ട് ഓഫ് ബി സ്ക്വയർ മൈനസ് 4ac/2a എന്ന് എഴുതും അല്ലേ. കംപ്ലീറ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം, ദാറ്റ് ഈസ് മൈനസ് ബി, ദാറ്റ് ഈസ് 250 പ്ലസ് ഓർ മൈനസ് റൂട്ട് ഓഫ് 250 whole square − 4 × a × c അല്ലേ, ദാറ്റ്സ് ഈക്വൽ ടു −100 അല്ലേ. ആ മൈനസ് മൈനസ് ഇവിടെ പ്ലസ് ആവും അല്ലേ, ബാക്കി എന്തുണ്ട്, ദാറ്റ് ഈസ് 4 × 4.9 × 100 എന്ത് വരും, ദാറ്റ് ഈക്വൽ ടു 1960 എന്ന് വരും അല്ലേ, ഡിവൈഡഡ് ബൈ 2 × a, ദാറ്റ് ഈസ് 2a, ദാറ്റ് ഈസ് 2 × a, ദാറ്റ്സ് ഈക്വൽ 9.80 എന്ന് വരും. ദാറ്റ് ഈസ് ദിസ് ഈക്വൽ ടു, ഒന്നുകൂടി സിംപ്ലിഫൈ ചെയ്യാം, 250 + or − √ 250 square അല്ലേ, എന്നാൽ 250 square, ദാറ്റ് ഈസ് 62,500 എന്ന് ഞാൻ കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, ടെക്സ്റ്റ് ബുക്കിലെ ആൻസറുമായി കമ്പയർ ചെയ്യണം നിങ്ങൾ. ദാറ്റ് ഈസ് 62,500 + 1960 എന്നത് ഡിവൈഡഡ് ബൈ 9.8, ദാറ്റ് ഈക്വൽ ടു റൂട്ടിൻ്റെ അകത്ത് കാൽക്കുലേഷൻ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും, ദാറ്റ്സ് ഈക്വൽ ടു 250 + or − നെക്സ്റ്റ് റൂട്ട് 64,460 വരും. നിങ്ങൾ ചെയ്യുക അതിൻ്റെ റൂട്ട് എടുക്കുമ്പോൾ, ഞാൻ കംപ്ലീറ്റ് കാൽക്കുലേഷൻ കാണിക്കുന്നത്, അതിൻ്റെ റൂട്ട് എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാ കിട്ടിയ ആൻസർ, ദാറ്റ് ഈസ് 253.889 something / 9.8. ഓക്കെ, ദാർഫോർ ആൻസർ എന്താണ്, ദാറ്റ് ഈസ് ഇതേ, ദാറ്റ് ഈസ് രണ്ട് ആൻസർ വരും അല്ലേ. ഇത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ പ്ലസ്സും മൈനസ് വരും, പ്ലസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് വരും, ദാറ്റ് ഈസ് 250 / 9.8, ദാറ്റ് ഈക്വൽ ടു 51 point something, 51.4173 എക്സെട്ര. കാൽക്കുലേറ്റ് ചെയ്തേ മനസ്സിലാവും. ഇനി മൈനസ് ചെയ്ത് കഴിഞ്ഞാലോ, നെഗറ്റീവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് റൂട്ടാണ് വരിക അല്ലേ, ദാറ്റ് ഈസ് നെഗറ്റീവ് റൂട്ട്, അത് നമ്മൾ ഒഴിവാക്കും, കാരണം ടൈം എപ്പോഴും എന്താണ് പോസിറ്റീവാണ്.
അപ്പോൾ ഇവിടെ സെക്കൻഡ് റൂട്ട് നെഗറ്റീവ് ആയതുകൊണ്ട് അത് നമ്മൾ എന്ത് ചെയ്യും ഒഴിവാക്കും. ദെയർഫോർ ടൈം ഏതാണ്, ഈ ടൈമിലാണ് എന്ത് ആ പാർട്ടിക്കിൾ ആ ഷെല്ല് ഈ ഗ്രൗണ്ട് ലെവലിൽ പതിക്കുന്നത്. അപ്പൊ ടൈം എപ്പോഴാണ്, ദാറ്റ് ഈസ് നമ്മൾ ഒരു ഹില്ലിന്റെ മുകളിൽ നിന്ന് ഫെയർ ചെയ്ത് ഏത് ടൈമിലാണ് ടി ഈക്വൽ ടു 51.4 സംതിങ്ങിലാണ് അത് താഴെ പതിക്കുന്നത്. അപ്പൊ നമുക്ക് എന്താ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഫൈൻഡ് ദ റേഞ്ച് ഓഫ് ദ ഷെല്ല്, എത്ര ദൂരം സഞ്ചരിച്ചു. അപ്പൊ ടൈം ടി ഈക്വൽ ടു തന്നിട്ടുള്ള കിട്ടിയിട്ടുള്ള ടൈം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി അല്ലേ. എന്തായിരുന്നു എക്സ്, എക്സ് ഈക്വൽ ടു ഇതായിരുന്നു. ഞാൻ ഇവിടെ റേസ് ചെയ്യാം. x equal to 250√3t ആയിരുന്നു. t നമുക്ക് എന്ത് ചെയ്യാം, t equal to 51.4 എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ദാറ്റ് ഈസ് 250√3 × 51.4. ദാറ്റ് ഈക്വൽ ടു ആൻസർ എന്ത് വരും, ആൻസർ 250 × ദാറ്റ്സ് ഈക്വൽ ടു 12854.3√3 എന്നത്. ഓക്കെ, ടെക്സ്റ്റ് ബുക്കിലെ ആൻസറുമായി ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യാം, ഒന്ന് കമ്പയർ ചെയ്യാം, ആൻസർ ഇതല്ലേ എന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, ഒന്നെങ്കിൽ റൂട്ട് ത്രീയുടെ വാല്യൂ കൂടി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം, അപ്പോൾ ഒന്നുകൂടി ഫൈനൽ ആൻസർ കിട്ടും, അല്ലെങ്കിൽ ഇവിടെ വെച്ച് നിങ്ങൾക്ക് നിർത്താം. സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു, വാട്ട് ഈസ് ദ മാക്സിമം ഹൈറ്റ് അറ്റൻഡ് ബൈ ദി ഷെൽ. തൊട്ട് മുന്നത്ത് ചെയ്ത് അതേപോലെ എന്ത് ചെയ്യണം, ഡി വൈ ബൈ ഡി ടി അല്ലേ, റേറ്റ് ഓഫ് ചേഞ്ച്, വൈ ഡയറക്ഷനിലെ റേറ്റ് ഓഫ് ചേഞ്ച് സീറോ ആകുമ്പോഴാണ് മാക്സിമം എത്തിലെത്തുക. അപ്പോഴത്തെ നമ്മൾ എപ്പോഴും എന്താണ് ടൈമാണ് ഫസ്റ്റ് കണ്ടെത്തുന്നത്, ദാറ്റ് ഈസ് ഡി വൈ ബൈ ഡി ടി ഫസ്റ്റ് ചെയ്യും അല്ലേ. വൈ നമുക്കറിയാം, വൈ ആണ് ഇത് അല്ലേ. ദെർഫോർ ഡി വൈ ബൈ ഡി ടി ഈക്വൽ ടു സീറോ കൊടുത്തു കഴിഞ്ഞാൽ ദാറ്റ് ഇംപ്ലൈസ് എന്ത് വരും, ഇത് സീറോ വരും, ഇത് 250 − 4.9 t എന്ന് വരും അല്ലേ. 2 × 4.9 ദാറ്റ്സ് ഈക്വൽ ടു 9.8 അല്ലേ. ദാറ്റ് ഈസ് ഡി വൈ ബൈ ഡി ടി ചെയ്ത് കഴിഞ്ഞാൽ എന്ത് വരും, ദാറ്റ് ഈസ് 250 − 9.8 t ഈക്വൽ ടു സീറോ. ദാറ്റ് ഈസ് 9.8 t ഈക്വൽ ടു 250 എന്ന് വരും. t ഈക്വൽ ടു 250 / 9.8 എന്നാണ്. 250 / 9.8 that equal to 25.5 എന്ന് വരും അല്ലേ. 25.5 അതിന് മീനിങ് എന്താ, ടൈം 25.5 എത്തുമ്പോൾ ആ പാർട്ടിക്കിൾ മാക്സിമം ഹൈറ്റിലെത്തി പിന്നെ താഴേക്ക് വരാൻ തുടങ്ങിയെന്നാണ്. അപ്പോൾ ടി ഈക്വൽ ടു 25.5 അത് എന്തിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം, നമ്മുടെ വൈയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. ഓക്കെ, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എന്താ വരിക ആൻസർ, that is y of 25.5 le 25.5 substitute kiya and answer 100 + 250 × 25.5 − 4.9 × 25.5 whole square that equal to endu varum, that is 100 + 250 × 25.5 that equal to 6375 endu varum. അടുത്തത് മൈനസ് 25.5 whole square ദാറ്റ് ഈസ് 650.25 ആണ് അല്ലേ. ദാറ്റ് ഈസ് അതേ ഇൻറ്റു നെക്സ്റ്റ് 4.9 അല്ലേ, അതേ ഇൻറ്റു 4.9 ആൻസർ എന്ത് വരും, ദാറ്റ്സ് ഈക്വൽ ടു 3186.2 something എഴുതാം. ഓക്കെ, ദെർഫോർ കംപ്ലീറ്റ് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ദാറ്റ് ഈസ് പ്ലസ് 100 മൈനസ് സോറി 6375 പ്ലസ് 100 മൈനസ് 3186.2 ദാറ്റ്സ് ഈക്വൽ ടു 3288 എന്ന് വരും അല്ലേ. ദാറ്റ് ഈസ് കറക്റ്റ് ആൻസർ, ദാറ്റ് ഈസ് 3288.8 etc. ഇനി വാട്ട് ഈസ് ദ സ്പീഡ് ഓഫ് ദി ഷെൽ അറ്റ് ദ ടൈം ഓഫ് ഇമ്പാക്ട്. കഴിഞ്ഞ ചെയ്ത് അതേപോലെ എന്ത് ചെയ്യണം, ഇവിടെ എത്തുന്ന ടൈം നമ്മൾ തൊട്ടു മുന്നേ കണ്ടുപിടിച്ചു അല്ലേ. ദാറ്റ് ഈസ് 25.5 ആണ് അല്ലേ. ദാറ്റ് ഈസ് 20 എപ്പോഴാണ് ഇവിടെ സോറി ടി ഇതല്ല 51.4 ആയിരുന്നു ഈ ഗ്രൗണ്ട് ലെവല് അത് ടച്ച് ചെയ്യുമ്പോൾ.
അപ്പോൾ എന്ത് ചെയ്യണം, ആർ ഓഫ് ടി കണ്ടുപിടിക്കുക. ആർ ഓഫ് ടിയിലെ എക്സ് വൈ നമുക്ക് അറിയാം. ആർ ഓഫ് ടി കണ്ടുപിടിക്കുക, ആർ ഡാഷ് ഓഫ് ടി കണ്ടുപിടിക്കുക, വെലോസിറ്റി കണ്ടുപിടിക്കുക. വെലോസിറ്റിയുടെ നോം അല്ലേ, ആർ ഡാഷ് ഓഫ് ടി തന്നെയാണ് വെലോസിറ്റി. ദാറ്റ് ഈസ് വെലോസിറ്റിയുടെ നോം ആണ് സ്പീഡ്. ആ സ്പീഡ് കണ്ടെത്തുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ആ ടിക്ക് 51.4 കൊടുക്കണം. ദാറ്റ് ഈസ് എന്താണ് ആർ ഓഫ് ടി. ആർ ഓഫ് ടി ഈക്വൽ ടു 250√3t i. നെക്സ്റ്റ് പ്ലസ് 100 പ്ലസ് 250t മൈനസ് 4.t സ്ക്വയർ j. എന്താണ് ആർ ഡാഷ് ഓഫ് ടി. ആർ ഡാഷ് ഓഫ് ടി ഈക്വൽ ടു 250√3 i. നെക്സ്റ്റ് ഇതിന്റെ ഡെറിവേറ്റീവ് ചെയ്യുമ്പോൾ ദാറ്റ് ഈസ് പ്ലസ് 250 മൈനസ് 9.8t എന്ന് വരും അല്ലേ. ഇതിന്റെ നോം എടുത്തു കഴിഞ്ഞാലോ, ആർ ഡാഷ് ഓഫ് ടി ഇതിന്റെ നോം ആണ് എന്ത് സ്പീഡ് അല്ലെ, ദാറ്റ്സ് ഈക്വൽ ടു എന്ത് വരും, ഇതിന്റെ നോം എടുക്കുമ്പോൾ 250√3 ഹോൾ സ്ക്വയർ പ്ലസ് നെക്സ്റ്റ് 250 മൈനസ് 9.8t ഹോൾ സ്ക്വയർ റൂട്ട് ഹോൾ സ്ക്വയർ. എന്നിട്ട് എന്ത് ചെയ്യണം, നമുക്ക് അറ്റ് ടി ഈക്വൽ ടു എപ്പോഴാണ് താഴെ പതിക്കുന്നത്, തൊട്ട് മുന്നേ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ പഠിച്ചു അല്ലെ, ദാറ്റ് ഈസ് 15.4 അപ്പോൾ 15.4 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കണ്ടെത്തി കഴിഞ്ഞാൽ ആൻസർ നിങ്ങൾക്ക് എന്ത് കിട്ടും, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഓക്കെ, ആൻസർ ടെക്സ്റ്റ് ബുക്കിലെ ആൻസറുമായി നിങ്ങൾ കമ്പയർ ചെയ്യണം. ദാറ്റ് ഈക്വൽ ടു കംപ്ലീറ്റ് ചെയ്യാം, കംപ്ലീറ്റ് ചെയ്യാം. ദാറ്റ് ഈസ് ദിസ് ഈക്വൽ ടു റൂട്ട് ഓഫ് 250 ഇൻറ്റു റൂട്ട് 3 ഹോൾ സ്ക്വയർ. That's equal to, ഞാൻ കംപ്ലീറ്റ് വാല്യൂ എഴുതാം, 187,500. ഓക്കെ, പ്ലസ് നെക്സ്റ്റ് ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് കഴിഞ്ഞാൽ എന്ത് വരും, ദാറ്റ് ഈസ് ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് കഴിഞ്ഞാൽ ഇവിടെ ടിക്ക് എന്ത് കൊടുക്കണം, ഫസ്റ്റ് ടിക്ക് 51.4 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം അല്ലേ. ദാറ്റ് ഈസ് 9.8 ഇൻറ്റു 51.4. നെക്സ്റ്റ് 250 മൈനസ് that value le, that is adinte square, adinte square edi kaiyal 64,373.83 തൊട്ട് മുന്നേ കിട്ടിയ വാല്യൂ, ദാറ്റ് ഈസ് 187,500. അതിന്റെ റൂട്ട് അല്ലേ, ദാറ്റ് ഈക്വൽ ടു ആൻസർ 501 എന്ന് കിട്ടും, 501.8. നിങ്ങൾ എല്ലാ ആൻസറും ടെക്സ്റ്റുമായി ടെക്സ്റ്റ് ബുക്കിലെ ആൻസറുമായി ഒന്ന് കമ്പയർ ചെയ്യും. ഇതാണ് കംപ്ലീറ്റ് സൊല്യൂഷൻ. ഓക്കെ, ബാക്കി നമുക്ക് നേരെ നെക്സ്റ്റ് ക്ലാസ് ഡിസ്കസ് ചെയ്യാം. താങ്ക് യു.